ചേട്ടാ ഇവിടേക്ക് വന്നപ്പോൾ എന്നെ ഏറ്റവും അധികം അട്രാക്ട് ചെയ്തത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയിലേക്ക് വരൂ ചേച്ചി. ഈ ഫോട്ടോസില് ചേച്ചി ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഫോട്ടോ ഏതാണ്? സന്തോഷം നൽകുന്നത് എല്ലാരും വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ ലാലായിട്ടും മമ്മൂക്ക എല്ലാം സന്തോഷം തന്നെയാണ്. ഇതൊക്കെ എപ്പോ സംഭവിച്ചു? മമ്മൂക്കയുടെ കൂടെ സ്ട്രെയിറ്റ് ലൈറ്റ് മാണി. പിന്നെ ഇത് എന്റെ ഉമ്മാന്റെ പേര് എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാരും ഇവിടെ വന്നിട്ട് ഇത് നമ്മള് പിന്നെ ദിലീപറിന്റെ കഴിഞ്ഞ പടം അല്ലേന്നോ കേശു വീടിന്റെതാണ്. ആ പടത്തിന്റെ പ്രിവ്യൂ കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങിയാണ്. അത് ശരി. അങ്ങനെ എല്ലാ ഫോട്ടോസും കൃത്യമായി ശേഖരിച്ച് വെച്ച് ഇങ്ങനെ ഒരു ഇത് അല്ലെങ്കിൽ ഇത് കുറച്ചേ ഉള്ളൂ. ഞാന് കൊറേ ഫോട്ടോ ഒക്കെ മിസ്സായി പോയി. അപ്പൊ കുറച്ചേ ഉള്ളത്. മൊബൈലിൽ അത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. എന്നാലേ ലൊക്കേഷനിലൊക്കെ പോകുമ്പോ എടുക്കുന്ന ഫോട്ടോ ആണല്ലോ. അപ്പൊ ചിലപ്പോ ക്ഷീണിച്ച് അങ്ങനെയൊക്കെ എടുക്കുന്ന ഫോട്ടോസ് ആണ്. അപ്പൊ ക്ലിയർ ഇല്ലെങ്കിലും മെമ്മറി ആണല്ലോ. അപ്പൊ അങ്ങനെ ഇത് ചേട്ടൻ ഇവിടെ വന്നാണ് വീട്ടിൽ വന്നാണ്. ഇതില് വീട്ടില് വന്ന വേറെ ആരൊക്കെയുള്ള ഏതൊക്കെയുള്ളേ? വീട്ടില് ഇത് ഇവിടെയാണോ വീടാണോ? ഇത് നമ്മളെ ഉല്ലാസപുത്രിന്റെ സെറ്റാണ്. ഇത് ഉല്ലാസപുത്രിന്റെ സെറ്റാണ്. ഇത് ദുബായില് കിംഗ്ലെയറിന്റെ ഫോട്ടോ എടുത്താണ്. ഇത് ഒപ്പം ഷൂട്ടിങ്ങിന് ഇന്നസെന്റ് പുള്ളിക്കാരൻ സാറാന്ന് പറഞ്ഞ പടത്തിന്റെ ഇത് മൂസ ഇന്നസെന്റ് ഏട്ടനായിട്ട് നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകം ചോദിക്കാം. എന്തൊരു ഒരു ചേട്ടൻ അങ്ങനെ ഒരു മെമ്മറി ഇന്നസെന്റ് ഏട്ടൻ ഞാൻ ആകെ രണ്ട് മൂന്ന് പടത്തിലേ പരിചയമുള്ളെങ്കിലും ഭയങ്കര കമ്പനിയാണ് ഇന്നസെന്റ് ഏട്ടൻ. വിളിക്കൊക്കെ ചെയ്യും, ഇടയ്ക്ക് വിളിക്കും. നീ ഇപ്പൊ എവിടെ? ഞാൻ വീട്ടിലാണ്. ആ ഷൂട്ടിങ്ങില്ലല്ലോ. അവ എനിക്ക് ആശ്വാസമായി. നീ ചിലപ്പോ ഷൂട്ടിങ്ങിലാന്ന് പറഞ്ഞാൽ ചിലപ്പോ പറയും, ഓഹോ എന്നെയൊക്കെ വീട്ടിലിരുത്തിട്ട് ലൊക്കേഷനിൽ വിലസ് അല്ലെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയും. പിന്നെ ഇവളായിട്ട് സംസാരിക്കും, മക്കളായിട്ട് സംസാരിക്കും. അപ്പം പിന്നെ നമ്മള് പുള്ളിക്കാരൻ സാറെ ഷൂട്ട് ചെയ്തിട്ട് ഒരു എം പി ആണ്. ആ സമയത്ത് ലൊക്കേഷനിൽ പോകുമ്പോൾ നീ പ്രൊട്ടക്ഷൻ വേണ്ടി പോകണ്ട, എന്റെ കൂടെ വന്നാൽ മതി എന്നിട്ട് തമാശയൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത് ചെയ്യുന്നു. മൂന്നാല് പടേ ചെയ്തില്ലെങ്കിലും ഭയങ്കര അറ്റാച്ച്മെന്റ് ചെയ്യുന്നു. ഇവിടെ ഇതൊരു റൂമാണ്. റൂമിൽ അമ്മ കിടക്കുകയാണ്, അതുകൊണ്ട് അമ്മയെ നമുക്ക് ബുദ്ധിമുട്ടിക്കണ്ട. ഇത് ബുദ്ധന് താല്പര്യമുള്ളവരാണ് ഇവിടെ. നിങ്ങൾ രണ്ട് സമാധാനത്തിന്റെ ആൾക്കാരായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാലും ബുദ്ധനെ കൂടുതൽ താല്പര്യമുള്ളവരാണ്. അല്ല, അത് ഇവിടെ ഒരു ബുദ്ധന്റെ ഒരു എന്താണ് പറയാ ശില്പം, അത് വെക്കണം എന്ന് വിചാരിച്ചു. പിന്നെ അത് നമ്മള് ഇങ്ങനെ പെയിന്റിങ് ചേച്ചി ബാ അടുത്ത മുറിയിലേക്ക്. ഇതൊക്കെ വളരെ ഭയങ്കര ഭംഗിയായിട്ട് സ്പേസ് യൂട്ടിലൈസേഷൻ. ഇവിടെ ഒരു മുറി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.